ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ തിരുവോണമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ അവിട്ടമായില്ലേ. ഇത്ര ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് ബിസി ആയിപ്പോയി. അത് കാരണം വീഡിയോ ഒന്നും ഇട്ടില്ല. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. കുറേ ഡേ ആയല്ലോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കയറുന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് റോഡ് സൈഡിലുള്ള ഒരു ഫാൻസിയാണ് കേട്ടോ, ചെറിയൊരു ഫാൻസിയാണ്. ഫാൻസി പറയുമ്പോൾ ഏകദേശം എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ജാം ജൂമിക്ക് പോകുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഏറും സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ് ജാം ജൂമിലാട്ടോ. അപ്പോൾ ഇതുണ്ടോ റിൻസിൻ്റെ ലിക്വിഡ്. ഞങ്ങൾ റിൻസിൻ്റെ അല്ല കേട്ടോ ഇപ്രാവശ്യം വാങ്ങിയത്. ഇപ്രാവശ്യം ഞങ്ങൾ അവിടെ കണ്ട സൺപ്ലസ് ഉണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അതിനൊന്നും കൂടെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങി. ഞങ്ങൾ എപ്പോഴും റിൻസിൻ്റെ തന്നെയാണ് വാങ്ങാറ്. ഇപ്രാവശ്യം ചേഞ്ചാക്കി. പിന്നെ മോള് പറഞ്ഞായിരുന്നു, മോളെ കൊടുത്തിട്ടില്ല കേട്ടോ, വീട്ടിലാക്കുക ചെയ്തത്. അപ്പോൾ മോള് പറഞ്ഞായിരുന്നു ഇങ്ങനെ ബിസ്ക്കറ്റ് വാങ്ങിക്കണം എന്ന് പറഞ്ഞു, നോക്ക് ബിസ്ക്കറ്റ് വേണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഏത് ബിസ്ക്കറ്റ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നോക്കട്ടെ, ഒരുപാട് എണ്ണം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ബ്രൂ കോഫി പൗഡർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അത് വാങ്ങിയില്ല. പിന്നെ ഒരു നൂഡിൽസ് വാങ്ങി. അതിൻ്റെ ഒപ്പം എന്തോ ഒരു 6 പെൻസിലേറ്റ് ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ, അത് വാങ്ങി. പിന്നെ ഇപ്പോൾ ഓണായതുകൊണ്ട് തന്നെ നല്ല ആശീർവാദിൻ്റെ നെയ്യാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിക്കാറ്, അമൂലിൻ്റെ നെയ്യാണ്. അത് ആദ്യം അത് തന്നെ കേട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ സോപ്പിൻ്റെ ഒക്കെ കേട്ടോ, കുട്ടികളുടെ സോപ്പും അതായത് എല്ലാവരുടെ സോപ്പിനും നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ 4 എണ്ണം നമ്മൾ വാങ്ങിച്ചാൽ അതിലൊന്ന് ഫ്രീ, അതുപോലെ 3 എണ്ണത്തിൽ 1 ഫ്രീ, അങ്ങനെ അതൊരു സെറ്റായിട്ട് ഏകദേശം ഓണായതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നെയ്യിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഞങ്ങൾ ഇതായിട്ട് വാങ്ങിക്കാറ്. ഞങ്ങളത് കഴിഞ്ഞിട്ടില്ല, നെയ്യ് വാങ്ങിയത് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പച്ചക്കറി, അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഫാൻസി ഐറ്റംസ് ഒരു സെക്ഷൻ ഫുള്ള് ഇങ്ങനെ ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പൊട്ട് വാങ്ങി കേട്ടോ, പൊട്ട് വാങ്ങി. അതിന് പക്ഷേ ഇവിടുത്തെ ഫാൻസി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഫാൻസിക്കൊക്കെ. അപ്പോൾ പൊട്ട് വാങ്ങി കേട്ടോ. അതിന് തന്നെ ഒരു 20 രൂപയായിട്ടുണ്ട്. നല്ല പൊട്ടാട്ടോ, ഒരുപാട് കല്ലൊക്കെ ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി. ഒരുപാട് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. ലാസ്റ്റ് എത്തിയപ്പോഴേക്കും ഒരുപാടായി. അതുണ്ടോ. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, ബ്രഷൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതായത് അതുപോലെ കിച്ചണിക്ക് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവരത് 2nd ഫ്ലോറിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയതാ കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ ഇങ്ങനെ ടോയ്സും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ ഞങ്ങൾ ഇതൊന്നും വാങ്ങിയില്ല കേട്ടോ, ഒക്കെ അങ്ങനെ നോക്കിയതൊന്നും വാങ്ങിയില്ല. അതുപോലെ തന്നെ അതുപോലെ ക്ലോക്കിൻ്റെ സെറ്റുകൾ, റൂമിലേക്ക് ഒരു ക്ലോക്ക് വാങ്ങാമല്ലോ വിചാരിച്ച് ഇങ്ങനെ നോക്കി. പക്ഷെ അതൊക്കെ നല്ല വലുതാണ്, വാങ്ങിയില്ല. പിന്നെ മറ്റേ ഓയിൽ ബ്രഷും സാധനങ്ങളും അങ്ങനെ കണ്ടതൊക്കെ നോക്കിട്ടോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കി. മോളെ ഇടയിൽ കയറി പറയുകയാണ്, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അവളും കൂടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ എല്ലാം നല്ല ഓഫറിലാണ് കേട്ടോ, എല്ലാത്തിനും അത്യാവശ്യം ഓഫറുണ്ട്. അപ്പോൾ ഈ ബ്രഷ് ആട്ടോ, പക്ഷെ അത് വാങ്ങിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ബ്രഷ് ഉണ്ട്, ഓൾറെഡി ബ്രഷ് ഉണ്ട്. അപ്പോൾ വാങ്ങിയില്ല. ഇത്ര ഐറ്റംസ് ആട്ടോ ഞങ്ങൾ വാങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അജ്ഫാനിലേക്ക് പോയിട്ടോ. അവിടെ നിന്ന് കേട്ടോ ഞങ്ങൾ ഇതുപോലത്തെ ബദാം, പിസ്ത അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞങ്ങൾ അതിൽ നിന്നാട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ അവിടെ നിന്ന് കുറേ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവിടെ നിന്ന് എല്ലാം വാങ്ങിച്ച് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒരുപാട് വാങ്ങിട്ടോ. അതൊക്കെ വാങ്ങി. പിന്നെ അവിടുന്ന് വാങ്ങലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അതായത് കണ്ടു ചോക്ലേറ്റ് സംഭവങ്ങൾ, കുറച്ച് ചോക്ലേറ്റും അതുപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ച് ലാസ്റ്റ് ബില്ലിങ് ആയിട്ടോ. ബില്ലിങ് കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പച്ചക്കറി കടയിൽ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. പച്ചക്കറി വാങ്ങിക്കലൊക്കെ കഴിഞ്ഞു, അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇത് മിക്സ്ഡ് ആട്ടോ, അതായത് കുറച്ച് ഡേയ്സ് മുന്നേ എടുത്തതും പിന്നെ ഇത് ഇന്നലെ എടുത്താട്ടോ. ഇന്നലെ എൻ്റെ വീട്ടിൽ പോയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ട് വീട്ടിൽ പോയായിരുന്നു കേട്ടോ. പിന്നെ തിരുവോണമാണല്ലോ, പക്ഷേ വീട്ടിൽ നിന്നില്ല കേട്ടോ, തിരിച്ചു പോന്നു. പോരേ ചെയ്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ഇങ്ങനെ മഹാമേള ഉണ്ട് കേട്ടോ പെരിന്തൽമണ്ണയിൽ. അപ്പോൾ അതിൽ കയറിയതാണ്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ മെറ്റീരിയൽ ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ, നല്ലതും നല്ലതല്ലാത്തതും ഉണ്ട്, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്യണം. അതായത് നമുക്ക് ക്വാളിറ്റി എന്ന് തോന്നുന്ന നല്ലത് നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കണ്ടോ ചവിട്ടി ഇപ്പോൾ 4 എണ്ണത്തിന് 100 രൂപ, 9 എണ്ണത്തിന് 200 രൂപ, അങ്ങനെയൊക്കെയാണ്. അതിൽ തന്നെ നല്ലതും നല്ലതല്ലാത്തതുമായിട്ടുള്ള ചവിട്ടികളൊക്കെ ഉണ്ട്, നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ.
നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് നല്ലത് ഏതാ തോന്നുന്നു വെച്ചാൽ അതനുസരിച്ച് നമ്മൾ വാങ്ങിക്കണം. അതുപോലെ ഇതുണ്ടോ ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു 3 ഐറ്റംസ് ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. 3 വാങ്ങി. അപ്പോൾ പിന്നെ നല്ലൊരു ഹാൻഡ് ബാഗും വാങ്ങിയിട്ടോ. അത് മോൾക്ക് ഓണത്തിന് കിട്ടിയതാണ്.